ഇന്നത്തെ ഇറ്റവുമതി വീഡിയോയിലേക്ക് ഇവർക്കും സ്വാഗതം. ഇന്ന് December 17 2021 December 17 തിയേറ്ററുകളിലൊക്കെ എത്തിയ സിനിമയാണ് അല്ലു അർജുൻ നായകനെത്തിയ പുഷ്പ. സുകുമാരൻ്റെ സംവിധാനത്തിൽ അല്ലു അർജുൻ നായകനെത്തിയ പുഷ്പ എന്ന സിനിമ തിയേറ്ററുകളിലൊക്കെ എത്തിയിട്ട് ഇന്നേക്ക് കൃത്യം ഒരു വർഷം. 50% ഒക്യുപൻസിയിൽ അല്ലു അർജുൻ്റെ കരിയറിലെ തന്നെ മികച്ച പ്രൊമോഷനോട് തിയേറ്ററുകളിലൊക്കെ എത്തിയ സിനിമയാണ് പുഷ്പ. എങ്കിൽ പോലും ആദ്യ ദിവസം ഗംഭീര അഭിപ്രായങ്ങളൊന്നും തന്നെ അല്ല സിനിമ നേടിയെടുത്തത്. എന്നിട്ട് പോലും സിനിമ തിയേറ്ററുകളിൽ അല്ലു അർജുൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമ, ഒപ്പം തന്നെ ഒട്ടനേകം നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന സിനിമയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടത്. നമ്മുടെ മലയാളത്തിൽ നിന്നും ഫഹദ് ഫാസിൽ കൂടി ഒരു പ്രധാനപ്പെട്ട റോളിലെത്തിയ സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പയുടെ രണ്ടാം ഭാഗം വൈകിയതും സിനിമയുടെ ആദ്യ ഭാഗം കൂടുതൽ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താത്തത് കൊണ്ട് തന്നെയാണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതാണ്. ഇന്നിപ്പോഴത്തെ പുഷ്പ തിയേറ്ററുകളിലേക്ക് എത്തിയ ഒരു വർഷം തികയുമ്പോൾ സിനിമയുടെ നേട്ടങ്ങളെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ഒഫീഷ്യലായിട്ട് ഇന്ന് മൈത്രി മൂവി മേക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുകയാണ്. 50% ഒക്യുപൻസിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ പുഷ്പ എന്ന സിനിമ 365 കോടിക്ക് മുകളിലാണ് ലോകമെമ്പാടും നിന്ന് കളക്ഷൻ നേടിയെടുത്തത്. 108 കോടിയോളം രൂപയാണ് അതിൽ നെറ്റ് കളക്ഷൻ ഇനത്തിൽ ഹിന്ദിയിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്തത്. കഴിഞ്ഞ വർഷം 2021 എന്ന വർഷത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇന്ത്യയിൽ നിന്നും നേടിയെടുക്കുന്ന സിനിമയായിട്ട് മാറാനും, ഒപ്പം തന്നെ 2022 എന്ന ഈ വർഷം തെലുഗു സിനിമകളിൽ ഏറ്റവും കൂടുതൽ TRP നേടിയെടുക്കുന്ന സിനിമയായിട്ട് മാറാനും പുഷ്പയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. 7 സൈമ അവാർഡ്, 7 സാക്ഷി അവാർഡ്, 7 ഫിലിംഫെയർ അവാർഡ് കൂടി സിനിമ നേടിയെടുക്കുകയുണ്ടായി. ടോളിവുഡ് ടീസറുകളിൽ ഏറ്റവും കൂടുതൽ ലൈക്കുകളും വ്യൂവേഴ്സ് നേടുന്ന ടീസർ കൂടിയായിട്ട് പുഷ്പയുടെ ആദ്യഭാഗത്തിൻ്റെ ടീസർ നേരത്തെ തന്നെ മാറിക്കഴിഞ്ഞതാണ്. ഇങ്ങനെ ഒട്ടനേകം നേട്ടങ്ങളാണ് സിനിമയുടെ ആദ്യഭാഗം സ്വന്തമാക്കിയത്. നിങ്ങളെല്ലാവരും ആദ്യഭാഗം കണ്ടിരിക്കുമല്ലോ. ആദ്യഭാഗത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയൂ. രണ്ടാം ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അവതാർ ദ വേ ഓഫ് വാട്ടർ എന്ന സിനിമ ഇന്നലെ തിയേറ്ററുകളിലൊക്കെ എത്തിയ ഏറ്റവും പുതിയ വിദേശ സിനിമയാണ്. ഇതിനോടകം തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത് നമ്മുടെ തിയേറ്ററുകളിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന അവതാർ ദ വേ ഓഫ് വാട്ടർ എന്ന ജെയിംസ് കാമറോൺ സംവിധാനം ചെയ്ത സിനിമയുടെ ഏറ്റവും പുതിയ 3 ദിവസത്തെ എസ്റ്റിമേറ്റഡ് കളക്ഷൻ റിപ്പോർട്ടെല്ലാം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ ലോകമെമ്പാടും നിന്ന് 1000 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയ്ക്ക് രണ്ടാം ദിവസം ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഉണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കേരളത്തിലാണെങ്കിൽ പോലും സിനിമയ്ക്ക് എക്സ്ട്രാ ഷോസും അതോടൊപ്പം തന്നെ എങ്ങും മികച്ച ഒക്യുപൻസിയോടെ മുന്നേറുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണുന്നത്. കേരളത്തിൽ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പുറമെ തമിഴ്, മലയാളം, ഹിന്ദി തുടങ്ങിയ പതിപ്പുകളും തിയേറ്ററുകളിൽ ഓടുന്നുണ്ട്. അവയ്ക്കെല്ലാം തന്നെ മികച്ചൊരു ബുക്കിംഗ് എല്ലാം തന്നെ ഉണ്ട് എന്നാണ് നിലവിൽ നമുക്കറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3.5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയ്ക്ക് രണ്ടാം ദിവസം ആദ്യത്തേതിന് സമാനമായിട്ടുള്ളൊരു കളക്ഷനോ അതല്ലെങ്കിൽ അതിന് മുകളിലുള്ളൊരു കളക്ഷനോ ആയിരിക്കുമെന്നത് നിലവിൽ കൺഫേം ആക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷൻ രണ്ടാം ദിവസമായ ഇന്ന് ശനിയാഴ്ച ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. അങ്ങനെങ്കിൽ മൂന്നാം ദിവസമായ ഞായറാഴ്ച ദിവസം നാളെയും സിനിമയ്ക്ക് ഗംഭീര കളക്ഷൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അങ്ങനെങ്കിൽ ആദ്യ ദിവസം തന്നെ 1000 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ ആദ്യ 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ 3000 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ട്രാക്കേഴ്സ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. 2000 കോടി ബഡ്ജറ്റ് കണക്കാക്കുന്ന സിനിമ ഗംഭീര തുടക്കം തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. കാത്തിരിക്കൂ സിനിമയുടെ കൂടുതൽ റിപ്പോർട്ടുകൾ അറിയാനായിട്ട്.